യോഗയെ സംബന്ധിച്ചിടത്തോളം യോഗ നമ്മളുടെ ശരീര ചലനങ്ങളും ശരീരത്തിൽ സഞ്ചരിക്കുന്ന പ്രാണനും തമ്മിലുള്ള ഒരു ബന്ധമാണ് അവിടെ. പ്രാണ നിയന്ത്രണമാണ് യോഗയിലെ ഓരോ ആസനങ്ങളിലൂടെയും ചെയ്യുന്നത്. ഇത് ആത്മീയതയ്ക്കും വളരെ സഹായകമാണ്. എപ്പോൾ പ്രാണൻ ചലിക്കുന്നു അവിടെ മനസ്സും ചലിക്കുമെന്ന് പറയും. മനസ്സ് ചലിക്കുമ്പോൾ പ്രാണനും ചലിക്കും. രണ്ടും പരസ്പര പൂരകമാണ്. അപ്പോൾ പ്രാണനെ നിയന്ത്രിച്ച്, പ്രാണചലനത്തെ നല്ലപോലെ നിയന്ത്രിച്ച് ആസനങ്ങൾ ശീലിച്ചു കഴിഞ്ഞാൽ മനസ്സിന് ഏകാഗ്രത വരും, ശാന്തി വരും, സമാധാനം വരും, ജീവിതം വിജയമാക്കാൻ പറ്റും. വികാരങ്ങളിൽ നിന്ന് വിചാരങ്ങളിലേക്ക് മാറാനായിട്ട് സാധിക്കും. അതാണ് യോഗ ചെയ്യുന്ന വലിയൊരു യോഗ മുന്നോട്ട് വെക്കുന്ന ആശയം.